ഒന്നും അറിഞ്ഞില്ലേ? എന്ത്? ഇത്തവണ എല്ലാവർക്കും ഓണക്കിറ്റില്ല. മഞ്ഞക്കാടുള്ള അതിദരിദ്രർക്ക് മാത്രമേ ഇത്തവണ ഓണക്കിട്ടുള്ളൂ. തമാശയല്ല, നീ കേട്ടതൊക്കെ സത്യമാണ്. സാമ്പത്തിക പ്രതിസന്ധി എന്ന് സർക്കാർ വിശദീകരിക്കുന്നുണ്ട്. നിങ്ങളപ്പുറം ധരിപ്പിച്ചിരിക്കുന്നു, അതൊക്കെ ആ പന്ന പീറ തന്തയുടെ വാചകമടിയാണ്. പറയരുത്, മനസ്സുണ്ടെങ്കിൽ വിശ്വസിച്ച മതി. നീ എന്റെ തലേ കൈ വെച്ച് സത്യം ചെയ്തേ. എന്റെ കയ്യിൽ 5 പൈസ ഉണ്ടെങ്കിൽ നീ ചത്തുവട്ടെ. ഞാൻ ചത്തുവട്ടെ എന്നല്ലേ? എനിക്കിപ്പോ വിശ്വാസം നിന്റെ കാശ് ഉണ്ടെന്ന്. ചേട്ടാ, സത്യത്തിൽ എന്റെ പൈസ ഇല്ല. അതിലും വലിയ പ്രതിസന്ധിയിലാണ് സാധാരണക്കാർ. വിലക്കയറ്റം കൊണ്ട് ഒരു രക്ഷയുമില്ല. വില ഇങ്ങനെ കുത്തനെ മേലോട്ട് കയറി പോയാൽ ഈ നാട്ടിൽ സാധാരണക്കാർ എങ്ങനെ ജീവിക്കും? അതിന് സാധാരണക്കാരൊക്കെ ജീവിക്കണമെന്ന് ആര് പറഞ്ഞു? നീ കൂടെ കൈവിടരുത്. എന്നെ നമ്പി നീ ഇവിടെ നിൽക്കണ്ട. ഈ കാര്യത്തിൽ എനിക്ക് നിന്നോട് യാതൊരു സഹതാപവും ഇല്ല. കിറ്റില്ലെങ്കിൽ പോട്ടെ, സപ്ലൈകോയിൽ സബ്സിഡി സാധനമുണ്ടല്ലോ എന്ന് ആശ്വസിക്കേണ്ട, അതുമില്ല. കണ്ടില്ലേ ഭീമാ, ഇതാണ് ഇവിടുത്തെ അംഗം. എന്ത് ചോദിച്ചാലും ഇല്ല ഇല്ല ഇല്ല. എന്തെങ്കിലും ഒരു സാധനം ഉണ്ടെന്ന് നിന്റെ തിരുനാക്ക് വിളച്ചൊന്ന് പറയടാ. ആ എന്നാ ഉണ്ട്, ഒരു സാധനമുണ്ട്. സാമ്പത്തിക ബാധ്യത, കടക്കെണി, ഇവ രണ്ടിനും ഇടയിൽ സംസ്ഥാന സർക്കാർ ഞെരുങ്ങുകയാണ്. നിനക്കറിയോ, ഗജനാവിൽ ഇന്നാളും ഞാൻ കൈയിട്ട് നോക്കിയപ്പോഴേ കാലിയാ കാലി. എന്തുകൊണ്ടങ്ങനായി? നിന്റെ ഒക്കെ കഴിവുകേട് കൊണ്ട്. അതിനാൽ ഓണക്കിറ്റിന്റെ കാര്യത്തിൽ സർക്കാരിന്റെ ജനങ്ങളെല്ലാം ഒരുപോലെയല്ല. 5,87,000 AAY കാർഡുള്ള 20,00,000 പേർക്ക് കിറ്റ് വാങ്ങി ഓണമുണ്ണ. ഇതെന്ത് ന്യായം? ഇതാ ഇവിടുത്തെ ന്യായം. അപ്പോൾ പിങ്ക് കാർഡുള്ള BPLകാർക്ക് കിറ്റ് കിട്ടുമോ? ആ തരാം, നോക്കട്ടെ കേട്ടോ. മാത്രമല്ല, ഇതൊന്നും കുടിക്കാനുള്ള ഒരു സ്റ്റാൻഡേർഡ് നിനക്കൊന്നും ആയിട്ടില്ല. 35,00,000 പിങ്ക് കാർഡുകളിൽ 1,33,00,000 ജനങ്ങളുണ്ട്. മുൻഗണനാ വിഭാഗമാണ്. പക്ഷേ ഇവരും ഓണക്കിറ്റിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു. ഒരു തരത്തിലും എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് ഉറപ്പിച്ച് തീരുമാനിച്ചിറങ്ങിയിരിക്കുകയാണല്ലേ. APL വിഭാഗമായ 23,00,000 നീലക്കാർഡുകാർക്കും ബാക്കിയുണ്ടെങ്കിൽ മാത്രം അരി കിട്ടുന്ന വെള്ളക്കാർഡുകാർക്കും ഉറപ്പായും ഓണക്കിറ്റില്ല. അങ്ങനെ പറയരുത് സാർ. പിന്നെ എങ്ങനെ പറയണം? ഞാൻ നമ്മുടെ പാർട്ടിയുടെ ഇമേജ് വർദ്ധിപ്പിക്കാൻ വേണ്ടി ആലോചിക്കുമ്പോ. മുഴുവൻ റേഷൻ കാർഡുകാർക്കും ഓണക്കിറ്റ് നൽകണമെങ്കിൽ 500 കോടി രൂപയിലധികം വേണം. ഇതിപ്പോൾ 32 കോടി രൂപ കൊണ്ട് കാര്യം നടക്കും. ഇങ്ങനെ ഉണ്ട് എന്റെ ബുദ്ധേ, കൊണ്ടുപോയി ഉപ്പിലിട്ട് വെക്കും. ഈ മാസം തന്നെ ഒരു 4-5 പ്രാവശ്യം ഞാൻ വന്നു മുളകിന് വേണ്ടി. വില കൊടുത്ത് പുറത്തുനിന്ന് വാങ്ങുമ്പോ ഒരുപാട് ബുദ്ധിമുട്ട്. ഇവിടുത്തെ സ്ഥിതി അന്നന്ന് വഷളായി കൊണ്ട് വരികയാണ്. ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു? 13 സബ്സിഡി സാധനങ്ങളിൽ എനിക്ക് ഇവിടുന്ന് കിട്ടിയത് 5 മാത്രമാണ്. നിങ്ങൾ എന്നിൽ നിന്ന് അത്ര പ്രതീക്ഷിച്ചാൽ കേട്ടോ. ചുരുക്കത്തിൽ, സൗജന്യ ഓണക്കിറ്റുമില്ല, സപ്ലൈകോയിൽ സബ്സിഡി സാധനങ്ങളുമില്ല. അതാണ് ഓണം അടുക്കുമ്പോഴുള്ള സാധാരണക്കാരന്റെ അവസ്ഥ. ഓണക്കിറ്റിന് രാഷ്ട്രീയമുണ്ടെന്ന് എങ്ങനെ പറയാതിരിക്കും? നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപും കിറ്റ് നൽകി, തെരഞ്ഞെടുപ്പ് ജയിച്ച ശേഷവും സർക്കാർ കിറ്റ് നൽകിയതാണ്. ഇലക്ഷന് മാത്രമേ നമുക്ക് വരെ ആവശ്യമുള്ളൂ. പട്ടിണിപ്പാവറിയില്ലല്ലോ. ഇതിപ്പോൾ ഇക്കൊല്ലം ഉടൻ ഒരു തെരഞ്ഞെടുപ്പൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് സാമ്പത്തിക പ്രതിസന്ധിയുടെ യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് ഓണക്കിറ്റ് എല്ലാവർക്കും കൊടുക്കേണ്ടെന്ന് സർക്കാർ തീരുമാനിക്കുകയാണ്. സത്യം പറയാമല്ലോ, കാലണ കയ്യിലില്ല. ഈ പത്രാസ് കാണിച്ച് ജീവിച്ചു പോകുന്നുണ്ടോ? എല്ലാ വിഭാഗത്തിനും കൊടുക്കാൻ കഴിയില്ല. അന്നത്തെ സാഹചര്യത്തിൽ നമ്മൾ കൊടുത്തെന്ന് പറഞ്ഞാൽ അത് കോവിഡിന്റെ ഒരു പശ്ചാത്തലം കൂടെ കണ്ടുകൊണ്ടാണ്. എനിക്കെല്ലാം മനസ്സിലായി, എനിക്കെല്ലാം മനസ്സിലായെന്നു. എന്ത്? ഇതെല്ലാം തരികടയാണെന്ന്. എല്ലാവർക്കും സൗജന്യ ഓണക്കിറ്റ് കഴിഞ്ഞ വർഷത്തെ ഓണക്കാലത്തെ സർക്കാർ പരസ്യമാണ്. ഒരു നാട് ഭരിക്കാൻ വലിയ കഴിവൊന്നും വേണ്ട, പക്ഷെ ഒരു നാട് മുടിക്കാൻ കഴിവ് വേണം. ഈ വർഷം കൂടെ ഞാൻ സഹിക്കും, അടുത്ത വർഷം മുതൽ തലതെറിച്ചെങ്കിലും എവിടെങ്കിലും കൊണ്ട് കളഞ്ഞോളും. ഓണക്കിറ്റിന്റെ കാര്യത്തിൽ സർക്കാരിന്റെ ജനങ്ങളെല്ലാം ഒരുപോലെയല്ല. അങ്ങനെ പറഞ്ഞാൽ എനിക്ക് പറ്റില്ല തന്നെ. ഓയിന്നും കുട്ടി, നീ നന്നാവില്ല. അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ? ഇനിയും ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞാൽ കരഞ്ഞു പോകും. ഉസ്മാനെ, രക്ഷപ്പെട്ടോ.